ഗുഡ് മോർണിംഗ് ഗായ്സ്. നമ്മൾ ചെറിയൊരു റൈഡ് പോകുന്ന പ്ലാനാക്കി എല്ലാ ഫ്രണ്ട്സൊക്കെ ഇൻവൈറ്റ് ആക്കി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സ് വന്നിട്ട് ചെറിയൊരു റൈഡ് പോകാൻ വേണ്ടി മോർണിംഗ് ഇപ്പോൾ 5:44 ആയി. ഇവിടുന്ന് ഇപ്പോൾ റൈഡ് സ്റ്റാർട്ടാവും. അപ്പോൾ ഞങ്ങൾ റൈഡെല്ലാം പാതിന്ന് സ്റ്റാർട്ടായിട്ട് നമ്മൾ റൈഡ് ഒരിടത്ത് ലഭിച്ച് എന്തെങ്കിലും എല്ലാവർക്കും വച്ച് അപ്പോൾ റെസ്റ്റ് എടുത്ത് നമുക്ക് ബാക്ക് നമ്മളെ ലൊക്കേഷനിലേക്ക് പോകണം. അപ്പോൾ ഫൈനലി നമ്മളെ ലൊക്കേഷനിലേക്ക് നമ്മൾ എത്തി ഗായ്സ്. കുറേ റോഡെല്ലാം ശരിയല്ല, ഫുള്ള് റോഡ് കിടക്കുന്ന റോഡുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൊക്കേഷനിലേക്ക് എത്തി നമ്മളിപ്പോൾ ഇവിടെ പാർക്കാക്കണം. നമ്മളിപ്പോൾ മീറ്റൊക്കെ കയറുന്നു. മീറ്റ് കയറ്റി അവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ടിക്കറ്റ് എടുക്കണമെങ്കിൽ എത്ര ചാർജസ് അറിയാല, അവിടെ പോയിട്ട് നോക്കണം ടിക്കറ്റ് എത്ര ചാർജസ് ഉള്ളൂ. അപ്പോൾ ഷായി ഇവിടെ ടിക്കറ്റ് എടുത്തോന്നുണ്ട്. അപ്പോൾ അതിൽ എല്ലാവരും പേര് കൊടുക്കണം.